ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देश तारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 11 വിശ്വരൂപമാണ്. അപ്പോൾ ഇന്ന് ഈ അധ്യായം മുഴുവനും എടുക്കാൻ പോകുകയാണ്. കാരണം നാളെ നരസിംഹ ചതുർദശി, നരസിംഹ ജയന്തി ആയതുകൊണ്ട് അമ്പലത്തിൽ വിശേഷ പരിപാടികളുണ്ട്. അഭിഷേകം മുതലായവ വൈകുന്നേരം 5:30 മുതൽ. അപ്പോൾ അത് നിങ്ങൾ എല്ലാവരും അറ്റൻഡ് ചെയ്യുക. അതിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് കാരണം ഇന്നത്തെ ഈ 11ാമത്തെ അധ്യായം മുഴുവനും കൂടെ ഇന്ന് തന്നെ എടുക്കുകയാണ്. നാളെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. ഹരേ കൃഷ്ണ. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിവരിച്ചു എല്ലാറ്റിന്റെയും ഉത്ഭവ സ്ഥാനം എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം എന്താണ് എന്ന് അദ്ദേഹം വിവരിച്ചു. അഹം സർവസ്യ പ്രഭവോ ചതുശ്ലോകി ഭഗവത്ഗീതയിലൂടെയും ഭഗവാൻ പറഞ്ഞു. അതുകൂടാതെ ഭഗവാൻ പറഞ്ഞു അഹം ആദിർഹി ദേവാനാം മനുഷ്യാണാം ച സർവശഃ. ഞാനാണ് എല്ലാ ദേവന്മാർക്കും ഋഷിമാർക്കും മനുഷ്യർക്കും എല്ലാവർക്കും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് ഭഗവാൻ ആദ്യത്തെ ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു. കൂടാതെ ചതുശ്ലോകി ഭഗവത്ഗീതയിലൂടെയും ഭഗവാൻ വിവരിച്ചു അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ, എന്നിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. കൂടാതെ ഭഗവാൻ പറഞ്ഞു അങ്ങനെ ആ ഭഗവാനെ അറിഞ്ഞ് ആരാധിക്കുന്നവർ അവർക്ക് വേണ്ടുന്ന തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാരത. അതായത് അങ്ങനെ ഭഗവാനെ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് മഹാത്മാക്കൾ ഭഗവാനെ ആരാധിക്കുന്നു. അങ്ങനെയുള്ള മഹാത്മാക്കൾക്ക് വേണ്ടുന്ന ബുദ്ധിശക്തി, എന്തിനു വേണ്ടിയിട്ടുള്ള ബുദ്ധിശക്തി? ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിശക്തി, അത് ഭഗവാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ബുദ്ധിശക്തി മാത്രമല്ല, പിന്നെയോ അവർക്ക് ആ ആധ്യാത്മിക ജ്ഞാനം അവരിൽ ഭഗവാൻ ഉണർത്തുന്നു. അവരുടെ ഉള്ളിലെ അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം ഭഗവാൻ ഉണർത്തുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അർജുനൻ പറയുകയുണ്ടായി, ഭഗവാൻ പറഞ്ഞതെല്ലാം ഞാൻ അപ്പടി സ്വീകരിക്കുന്നു. പക്ഷേ ഭഗവാന്റെ ശക്തികൾ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു അതിനെ അർജുനന് വിവരിച്ചു കൊടുക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാൻ തന്റെ വിഭൂതികളെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഈ അധ്യായത്തിൽ അർജുനൻ ആ ഭഗവാൻ വിസ്തരിച്ച ആ വിഭൂതികളെ, അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു വിശ്വരൂപത്തിലൂടെയാണ് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിനെ മുഴുവനും തന്നിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ കാണുവാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ വിശ്വരൂപ ദർശന യോഗമാണ് ഇന്നത്തെ അധ്യായം. അപ്പോൾ അധ്യായം 10 അവസാനത്തെ ശ്ലോകം എന്താണ് ഭഗവാൻ പറഞ്ഞത്? കൂടുതലായിട്ടൊന്നും എന്റെ വിഭൂതികളെ കുറിച്ച് അറിയുന്നതിൽ അർത്ഥമില്ല. പിന്നെയോ എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അതായത് സൂപ്പർ സോൾ, പരമാത്മാവായിട്ട് ഭഗവാന്റെ ഒരു വിസ്തരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. എല്ലാ ശരീരത്തിലും ജീവശരീരങ്ങളിലും ആ പരമാത്മാവ് പ്രവേശിച്ച് ആ ശരീരങ്ങളെ എല്ലാം നിലനിർത്തുന്നു. അതുകൂടാതെ ഭൗതിക പ്രപഞ്ചത്തെയും നിലനിർത്തുന്നത് ഭഗവാന്റെ തന്നെ ഒരു വിസ്തരണമായിട്ടുള്ള ആ പരമാത്മാവാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം ഭഗവാന്റെ വിഭൂതികൾ എത്രമാത്രം വ്യാപിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ പരമാത്മ രൂപത്തെ,
അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ഭഗവാന്റെ ശക്തികളെ, അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുന്ന ഭഗവാന്റെ ആ ശക്തിയായിട്ടുള്ള വിശ്വരൂപത്തെ കാണുവാനായിട്ടാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. കൃഷ്ണനാണ് അർജുനന്റെ രഥം ഓടിക്കുന്നതെങ്കിലും ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അതിനാൽ കൃഷ്ണന്റെ സർവവ്യാപിയായ രൂപം കാണാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. തന്റെ വിശ്വരൂപം വെളിപ്പെടുത്താൻ അർജുനൻ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഭഗവാന്റെ വിശ്വരൂപത്തെ വെളിപ്പെടുത്തണം എന്ന് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പോൾ ആർക്കെങ്കിലും ഈ നമ്മുടെ ഈ യൂട്യൂബ് ലൈവ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ദയവായിട്ട് പോസ്റ്റ് ചെയ്യുക. കാരണം സൂര്യമാതാജി എത്തിയിട്ടില്ല തോന്നുന്നു, ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആരെങ്കിലും പോസ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ദയവായിട്ട് പോസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ മൊബൈല് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ യൂട്യൂബ് ലൈവ് എന്ന് കാണാം. അത് ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് വരുന്നു. ആ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. ഞാൻ ഗ്രൂപ്പ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിടാം. ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിട്ടില്ല അല്ലേ? ഹരേ കൃഷ്ണ. ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യാത്തത് കൊണ്ട് ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ദയവായിട്ട് ഒന്ന് ലിങ്ക് ഒന്ന് പോസ്റ്റ് ചെയ്യണം. മാതാജി അഡ്മിൻ മെസ്സേജസ് ഓൺലി ആണ് ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ ഒന്ന് മാറ്റിയാലേ. ഇല്ല, ഏതിലാണ് നിങ്ങൾ? ഏത് ഗ്രൂപ്പിലാ? ഞാനിപ്പോ മാറ്റി. ഞാനിപ്പോൾ മാറ്റിയിട്ടുണ്ട്. അഡ്മിൻ മെസ്സേജ് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോൾ 1 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനന്റെ അഭ്യർത്ഥന, ഭഗവാന്റെ വിശ്വരൂപത്തെ തനിക്ക് ദർശിക്കണമെന്നുള്ള അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെ കുറിച്ച് ഭഗവാന്റെ വിവരണവുമാണ്. 9 മുതൽ 31 വരെയുള്ള ശ്ലോകങ്ങളിൽ സഞ്ജയൻ അപ്പോൾ ഇത് അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണിക്കണമെന്ന് പറയുന്നു. ഭഗവാൻ അത് കാണിക്കാൻ ആരംഭിക്കുന്നു. അപ്പോൾ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്, ദാ അർജുനന്റെ മുന്നിൽ ഭഗവാൻ വിശ്വരൂപത്തെ പ്രദർശിപ്പിക്കുന്നു. അതെങ്ങനെയാണ്? സഞ്ജയൻ ആദ്യമായിട്ട് ആ വിശ്വരൂപത്തെ കാണുമ്പോൾ ഏത് വിധത്തിൽ കാണുന്നു എന്നുള്ള സഞ്ജയന്റെ വിവരണമാണ് 9 മുതൽ 31 വരെയുള്ള വിവരണങ്ങൾ. 32 മുതൽ 34 വരെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ ഈ വിശ്വരൂപ യോഗത്തിൽ 2 വിധത്തിലുള്ള തന്റെ വിശ്വരൂപത്തെ കാണിക്കുന്നു. ഒന്ന്, ഭഗവാന്റെ ഐശ്വര്യം, ഈ ഭൗതിക പ്രപഞ്ചം എമ്പാടും നിലനിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങളിലും ഉൾപ്പൂകി പരമാത്മാവായിട്ട് വർത്തിക്കുന്ന ആ ഭഗവാന്റെ ഐശ്വര്യ രൂപത്തെയും, അതുകൂടാതെ എല്ലാത്തിനെയും സംഹരിക്കുന്ന കാലരൂപത്തെയും ഭഗവാൻ കാണിക്കുന്നുണ്ട്. ആ കാലരൂപത്തിന്റെ വർണ്ണനമാണ് 32 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങൾ. 35 മുതൽ 46 വരെ ആ കാലരൂപത്തെയും ഭഗവാന്റെ ഈ വിശ്വരൂപം ധരിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശത്തെയും മനസ്സിലാക്കി അർജുനൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. 47 മുതൽ 55 വരെ ഭഗവാൻ പറയുകയാണ്, എന്റെ വിശ്വരൂപത്തെ അങ്ങനെ എല്ലാവർക്കും ദർശിക്കാൻ സാധിക്കുകയില്ല, ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അത് ദർശിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഭഗവാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഈ വിശ്വരൂപത്തെ വിശ്വരൂപ സന്ദർശന യോഗത്തിന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംഹിതം യത്വയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പോൾ 10ാമത്തെ അധ്യായം വരെ ഭഗവാൻ അർജുനന് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം ഉപദേശിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അർജുനന്റെ മനസ്സിലെ വ്യാമോഹങ്ങൾ നീങ്ങുവാനും, ആ ഭൗതികമായിട്ടുള്ള വ്യാമോഹങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള ആ ബന്ധങ്ങളോടുള്ള ആസക്തിയും മമതയും കൊണ്ടാണ്
അർജുനന് യുദ്ധം ചെയ്യാതിരിക്കണം എന്ന് തോന്നിയത്? യുദ്ധം ചെയ്ത് തന്റെ ബന്ധുമിത്രാദികളെ വധിച്ച് രാജ്യഭാര്യം ഏൽക്കുന്നതിനേക്കാൾ നല്ലത് താൻ സന്യസിക്കുകയാണ് എന്ന് അർജുനന് തോന്നി. കാരണം ആ ഭൗതികമായിട്ടുള്ള ആ ബന്ധങ്ങളോടുള്ള ആസക്തി, മമത. അപ്പോൾ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് ഭഗവാൻ അർജുനന് ഉപദേശങ്ങൾ നൽകിയതിനാൽ അത് കേട്ടിട്ട് അർജുനന്റെ വ്യാമോഹം, അതായത് ഭൗതികതയോടുള്ള ആസക്തി ഇപ്പോൾ തീർന്നിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അർജുനൻ എന്തെല്ലാം പറഞ്ഞിട്ടാണ് ഭഗവാൻ എന്തെല്ലാം പറഞ്ഞിട്ടാണ് അർജുനന് ഇങ്ങനെ വ്യാമോഹം തീർന്നത് എന്നതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നു. രാജവിദ്യ, രാജഗുഹ്യ യോഗം, അതായത് ആധ്യാത്മിക ഭക്തി യോഗത്തിന്റെ പ്രഭാവമാണ് ഇത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തി യോഗത്തിൽ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നതിന്റെ ആ വൈഭവത്തെയും അതിനു വേണ്ടിയിട്ടുള്ള യോഗ്യതകളെയും അത് ചെയ്യുന്നത് കൊണ്ടുള്ള നമുക്കുണ്ടാകുന്ന മാറ്റങ്ങളെയും കുറിച്ചെല്ലാം ഭഗവാൻ വിവരിച്ചതിനെ കുറിച്ചാണ്. അതിനാലാണ് അർജുനന്റെ വ്യാമോഹം തീർന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ രാജവിദ്യ, രാജഗുഹ്യയോഗം കേൾക്കുന്നതിന്റെ പ്രഭാവമാണ് എല്ലാ വ്യാമോഹങ്ങളും തീരുന്നു. എങ്ങനെയാണ് വ്യാമോഹങ്ങൾ തീർന്നിരിക്കുന്നത്? കൃഷ്ണകൃപയാൽ വ്യാമോഹങ്ങൾ തീർന്നതായി അർജുനൻ തിരിച്ചറിയുകയാണ്. എന്ത് വ്യാമോഹങ്ങളാണ് തീർന്നിരിക്കുന്നത്? കൃഷ്ണൻ ഒരു സാധാരണ സുഹൃത്തോ മനുഷ്യനോ ആണ് എന്നുള്ള വ്യാമോഹം തീർന്നിരിക്കുന്നു. അദ്ദേഹം ആ പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്നുള്ള അറിവ് അർജുനനിൽ ഉണ്ടായിരിക്കുന്നു. 11-ാം അധ്യായം കൃഷ്ണനെ സർവകാരണങ്ങൾക്കും കാരണമായിട്ട് വെളിപ്പെടുത്തുന്നു. ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, എല്ലാ ദേവന്മാരും, എല്ലാ അവതാരങ്ങളും, ഇവരുടെ എല്ലാം മഹാവിഷ്ണുവിന്റെയും കൂടെ കാരണം ഭഗവാനാണ് എന്ന് 11-ാമത്തെ അധ്യായം വിവരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന്റെ ആധിപത്യം, അതായത് 11-ാം അധ്യായത്തിൽ ഭഗവാൻ ആദ്യം തന്റെ വിശ്വരൂപത്തെ പ്രദർശിപ്പിക്കുന്നു. പിന്നീട് അർജുനന്റെ ആഗ്രഹപ്രകാരം നാരായണ രൂപം, ചതുർഭുജധാരിയായ നാരായണ രൂപത്തെ പ്രദർശിപ്പിക്കുന്നു. പിന്നീട് തന്റെ ദ്വിഭുജ രൂപമായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനായിട്ട് തന്നെ അദ്ദേഹം വീണ്ടും പ്രത്യക്ഷനാകുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ഭഗവാൻ കൃഷ്ണനാണ് എല്ലാ അവതാരങ്ങൾക്കും ഉറവിടം ഭഗവാനാണ് എന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ വേറൊരു ചോദ്യം വരാം. അതായത് അർജുനന്റെ എല്ലാ വ്യാമോഹങ്ങളും തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്തിനാണ് അർജുനൻ ഭഗവാനോട് തന്റെ വിശ്വരൂപത്തെ തനിക്ക് കാണിച്ചു തരണമെന്ന് പറയുന്നത്? അർജുനന്റെ സംശയങ്ങളെല്ലാം തീർന്നു. അർജുനന് പൂർണ്ണമായിട്ടും ഭഗവാനിൽ വിശ്വാസമുണ്ട്. എങ്കിലും വീണ്ടും ഭഗവാനോട് വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് പറയുന്നു. അതെന്തിനു വേണ്ടിയിട്ടാണ്? 3-ാമത്തെ ശ്ലോകത്തിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് എന്നിവിടെ പറയും. 2-ാമത്തെ ശ്ലോകം, ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതോ വിസ്തരശോ മയാ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമഭിചാവ്യയം ഏവമേതദ്യഥാ തത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടുകഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാകാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഹേ പരമപുരുഷോത്തമ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും, അതായത് ഭഗവാൻ അർജുനനോട് വിവരിച്ചു, അദ്ദേഹത്തിന്റെ ആ ധാമത്തിൽ ഈ ഭൗതിക പ്രപഞ്ചം എല്ലാം അദ്ദേഹത്തിന്റെ ഭഗവാന്റെ ഇച്ഛയാൽ സൃഷ്ടി സ്ഥിതി സംഹാരമെല്ലാം നടക്കുന്നുണ്ടെങ്കിലും ഞാൻ ഇതിനോടൊന്നും ബന്ധപ്പെട്ട് കിടക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്തിൽ, അതുകൂടാതെ 8-ാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തെ കുറിച്ചും ഭഗവാൻ വിവരിച്ചിട്ടുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് പുനർജന്മമില്ല എന്ന് അർജുനനോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആധ്യാത്മിക ലോകത്തെയും ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചവുമായി യാതൊരു ബന്ധവുമില്ല എന്നും ഭഗവാൻ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതിയെ അർജുനന് മനസ്സിലായി. എങ്കിലും ആ യഥാർത്ഥത്തിലുള്ള ഭഗവാനെയാണ് അർജുനൻ നേരിട്ട് മുന്നിൽ കാണുന്നത്. എങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെ എന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്നാണ് അർജുനൻ പറയുന്നത്. അതായത് ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ശക്തിയിൽ അധിഷ്ഠിതമാണ്.
ഭഗവാന്റെ ശക്തിയിൽ അധിഷ്ഠിതമായിരിക്കുന്നത് കൊണ്ടാണ് ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ ഗ്രഹങ്ങളും അതിൻ്റെതായിട്ടുള്ള ആ ഭ്രമണ പദത്തിൽ നിൽക്കുന്നത് എന്ന 15-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നുണ്ട്. ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഭ്രമണ പദങ്ങളുണ്ട്. അതെല്ലാം അന്തരീക്ഷത്തിൽ ഈ ഗ്രഹങ്ങളെല്ലാം ഒഴുകി നടക്കുന്നത് തൻ്റെതായിട്ടുള്ള ഭ്രമണ പദത്തിൽ ഇരിക്കുന്നതിന്റെ കാരണം ഭഗവാന്റെ ശക്തിയാണ് എന്ന് 15-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ ഭൗതിക പ്രപഞ്ചത്തിലെ ആവിഷ്കാരങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന, ഉൾപൂകിയിരിക്കുന്ന ഭഗവാന്റെ വിശ്വാവിഷ്കാരം, ആ വിശ്വരൂപം കാണുവാൻ അർജുനന് ആഗ്രഹം ഉണ്ടാകുകയാണ്. അപ്പോൾ അതിനെന്തിനു വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. പിന്നീട് 4-ാമത്തെ ശ്ലോകം, മന്യസേ യദി തച്ഛക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനം അവ്യയം. അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസ്സീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ എന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാനോട് ഇങ്ങനെ ചോദിക്കുന്നത്? അത് അർജുനന്റെ വ്യാമോഹമെല്ലാം തീർന്നിരിക്കുന്നു, ഭഗവാനിൽ പൂർണ്ണ വിശ്വാസവുമുണ്ട്, ഭഗവാന്റെ ഭക്തനുമാണ്. എങ്കിലും വീണ്ടും വീണ്ടും അർജുനൻ ആ ഭഗവാനോട് എന്തോ തെളിയിക്കാൻ ആവശ്യപ്പെടുന്നത് പോലെ, അങ്ങ് തന്നെയാണ് സാക്ഷാത് പരമപുരുഷൻ എന്ന് എല്ലാവരുടെയും കൺമുന്നിൽ, തന്റെ കൺമുന്നിൽ തെളിയിക്കുവാൻ ആവശ്യപ്പെടുന്നത് പോലെ വിശ്വരൂപം തനിക്ക് കാണിച്ചു തരണമെന്ന് പറയുന്നത് എന്തിനുകൊണ്ടാണ്? അപ്പോൾ ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു തനിക്ക് വേണ്ടിയിട്ടല്ല എന്ന്. അതായത് അദ്ദേഹം കൃഷ്ണന്റെ പ്രസ്താവനകളാൽ പ്രചോദിതനാണെങ്കിലും വരും കാലങ്ങളിൽ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളിൽ വിശ്വാസം ഉളവാക്കുവാൻ വേണ്ടി അർജുനൻ തൻ ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ദ്വാപരയുഗത്തിന്റെ അവസാനമാണ് ഈ കുരുക്ഷേത്ര യുദ്ധമെല്ലാം നടക്കുന്നത്. വരാൻ പോകുന്നത് കലിയുഗമാണ്. കലിയുഗത്തിലെ ജനങ്ങൾക്ക് വിശ്വാസം ഉളവാക്കുവാൻ, അതായത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് പരമപുരുഷൻ, പരമ്പൊരുൾ എന്ന് വിശ്വാസം ഉളവാക്കുവാൻ വേണ്ടിയിട്ട് അർജുനൻ ഭഗവാനോട് തന്റെ വിശ്വരൂപത്തെ കാണിച്ചു തരണമെന്ന് ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ് അർജുനൻ കൃഷ്ണനോട് തന്റെ വിശ്വരൂപം കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്? എല്ലാവർക്കും കൃഷ്ണന്റെ ദിവ്യ പ്രഭാവത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, മറ്റുള്ളവർക്കും വിശ്വാസം ഉളവാക്കാൻ വേണ്ടി. അർജുനൻ വ്യക്തിപരമായ ആഗ്രഹമൊന്നും ഇല്ലെങ്കിലും കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തിൽ അവനെ കാണുന്നതിൽ പൂർണ്ണമായും സംതൃപ്തനാണ്. എങ്കിലും മറ്റുള്ളവർക്ക് എല്ലാവർക്കും വിശ്വാസം ഉളവാക്കാൻ വേണ്ടിയിട്ട് ഈ രൂപത്തെ കാണിക്കുവാൻ പറയും. മൂന്നാമത്തെ അതിനു വേണ്ടിയിട്ടുള്ള അർജുനന്റെ ആഗ്രഹത്തിന്റെ കാരണം വഞ്ചകരെ ഒഴിവാക്കാൻ. ഭാവിയിൽ അവതാരങ്ങളായി വേഷമിടുന്ന നിരവധി വഞ്ചകർ ഉണ്ടാകും എന്നതിന് ഒരു മാനദണ്ഡം സ്ഥാപിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്കറിയാം, കുറെ പേർ ഞാൻ കൽക്കിയാണ് എന്ന് വരുന്നുണ്ട്, ഞാൻ കൃഷ്ണനാണ്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ മൂന്നും ഞാൻ തന്നെയാണ്, അങ്ങനെ പല വിധത്തിൽ അവതാര വേഷങ്ങൾ എടുത്തുകൊണ്ട് ഭഗവാനെ വഞ്ചിക്കുന്ന പല വിധത്തിലുള്ള ജനങ്ങളെ നമുക്ക് കേട്ടും കണ്ടും അറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് താൻ ഭഗവാനാണ് എന്ന് പറയുന്നവരോട് നമുക്ക് ചോദ്യം ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിശ്വരൂപം കാണിച്ചു തരൂ. ഭഗവാൻ കൃഷ്ണൻ താൻ സ്വയം ഭഗവാനാണ് എന്ന് അർജുനനോട് ഉപദേശിക്കുകയും അതോടൊപ്പം തന്റെ വിശ്വരൂപം പ്രദർശിപ്പിച്ച് അതിന് സാധ്യത ഉണ്ടാക്കുകയും ചെയ്തു. അതുകൊണ്ട് നിങ്ങൾക്കും ആ വിശ്വരൂപം കാണിച്ചു തരാം, എങ്കിൽ മാത്രമേ നമ്മൾ അദ്ദേഹത്തിൽ വിശ്വസിക്കുന്നുള്ളൂ എന്ന് നമുക്ക് സ്ഥാപിക്കുവാൻ സാധിക്കും. അതുകൂടാതെ അർജുനൻ കൃഷ്ണന്റെ പ്രസ്താവനയെ സാധൂകരിക്കാൻ ആഗ്രഹിക്കുന്നു. കൃഷ്ണൻ സൈദ്ധാന്തികമായോ തത്വശാസ്ത്രപരമായോ മാത്രമല്ല യഥാർത്ഥത്തിൽ ഭഗവാന്റെ രൂപം കാണിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണിച്ചു തരണം എന്ന് ആഗ്രഹിക്കുന്നത്. അതായത് വരും കാലങ്ങളിൽ വരുന്ന ജനങ്ങൾക്ക് സംശയം ഉളവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വരും കാലങ്ങളിൽ കലിയുഗത്തിൽ നമ്മളെ സാധാരണ ജനങ്ങളെ വഞ്ചിക്കുന്ന ആ ഒരു ഭഗവത് അവതാരം എന്ന് പറഞ്ഞുകൊണ്ട് വഞ്ചിക്കുന്നവർക്ക് അവരുടെ യഥാർത്ഥ വേഷത്തിനൊരു മാനദണ്ഡമാക്കുവാൻ വിശ്വരൂപം പ്രദർശിപ്പിച്ച് നമുക്ക് അവരുടെ യഥാർത്ഥ അവതാരമാണോ ഇല്ലയോ നമുക്ക് തെളിയിക്കുവാനായിട്ട് സാധിക്കും.
കൂടാതെ ഇവിടെ 4-ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? മന്യസേ യതി തച്ഛക്യം. മന്യസേ എന്ന് പറയുന്നു, എനിക്ക് അങ്ങയുടെ വിശ്വരൂപം ദർശിക്കുവാനുള്ള യോഗ്യതയുണ്ട് എങ്കിൽ അങ്ങ് അങ്ങയുടെ വിശ്വരൂപം കാണിച്ചു തരേണമേ എന്ന് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കൽപ്പിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല, അപേക്ഷിക്കുന്നു. എനിക്ക് അതിനുള്ള യോഗ്യതയുണ്ടെങ്കിൽ മാത്രം അങ്ങത് കാണിച്ചു തരൂ. അതായത് ഭഗവാന്റെ ഭക്തനായിട്ട് ഭഗവാൻ അർജുനനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ദൃഷ്ടിയിൽ അർജുനന് ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപത്തെ കാണുവാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ കാണിച്ചു തരൂ എന്ന് പറയുന്നു. അല്ലാതെ ഒരിക്കലും ഭഗവാനോട് ഭക്തന്മാർ ആവശ്യപ്പെടുന്നില്ല, കൽപ്പിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ഇച്ഛ പോലെ നടക്കട്ടെ, ഭഗവാന്റെ കരുണയാൽ എനിക്ക് ഭഗവാനെ കാണുവാൻ സാധിക്കുമെങ്കിൽ, ഭഗവാൻ അതിന് തനിക്ക് യോഗ്യതയുണ്ട് എന്ന് കരുതുന്നുവെങ്കിൽ അദ്ദേഹം തനിക്ക് അദ്ദേഹത്തിന്റെ രൂപത്തെ കാണിച്ചു തരട്ടെ. അപ്പോൾ ഭഗവാന്റെ രൂപം കാണാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്? ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാൻ വെളിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ രൂപത്തെ കാണുവാനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ നമ്മുടെ ശക്തി കൊണ്ട്, നമ്മുടെ പ്രഭാവത്താൽ ഭഗവാന് നമ്മൾക്ക് അദ്ദേഹത്തിന്റെ രൂപത്തെ കാണിച്ചു തരണമെന്നില്ല. മറിച്ച് നമ്മുടെ ഭക്തി, അദ്ദേഹത്തിന്റെ കരുണയാൽ നമുക്ക് അദ്ദേഹത്തെ വെളിപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തെ കാണുവാൻ സാധിക്കുകയുള്ളൂ. മാനസിക ഊഹോപാഹങ്ങൾ അല്ലെങ്കിൽ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ധാരണ എന്നിവ കൊണ്ട് സാധ്യമേ അല്ല. ഭഗവാനെ യോഗേശ്വരൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അതായത് ഭഗവാൻ എല്ലാ യോഗങ്ങളുടെയും അധീശ്വരനാണ്, എല്ലാ യോഗങ്ങളുടെയും ഉറവിടമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കാണുവാൻ നമുക്ക് യോഗ്യതയുണ്ടാകണം. ഭഗവാനോട് നമുക്ക് അപേക്ഷിക്കാൻ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഓരോ ജീവനും ആത്മീയ സ്ഫുലിംഗമത്രേ. അതിനാൽ കൃഷ്ണനെ കാണാനോ അറിയാനോ അതിന് കഴിവില്ല. കാരണമോ ആത്മീയ സ്ഫുലിംഗം എന്ന് പറഞ്ഞാൽ അത്രമാത്രം ശക്തി മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് ആ ഒരു നമ്മുടെ പരിമിതമായ ശക്തി കൊണ്ട് ഭഗവാനെ കാണുവാൻ നമുക്ക് സാധ്യമല്ല. ഭക്തനായ അർജുനൻ തന്റെ ചിന്താശക്തിയെ അല്ല ആശ്രയിക്കുന്നത്. തനിക്ക് ജീവാത്മാവ് എന്ന നിലയിലുള്ള പരിമിതികളെയും കൃഷ്ണന്റെ വിലമതിക്കാനാകാത്ത മഹത്വത്തെയും അദ്ദേഹം അറിയുന്നുണ്ട്. അതുകൊണ്ട് ജീവാത്മാവിന് ആ തന്റെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ വഴി ഭഗവാനെ ദർശിക്കുവാൻ സാധ്യമല്ല എന്നും അർജുനൻ അറിയാം. കൂടാതെ ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ യഥാർത്ഥ രൂപത്തെ ദർശിക്കുവാനുള്ള കഴിവില്ല എന്നും അർജുനൻ അറിയാം. അതുകൊണ്ട് അപേക്ഷിക്കുകയാണ്. ഭഗവാന്റെ കരുണയാൽ അർജുനന് ആ ഭഗവാന്റെ രൂപത്തെ ദർശിക്കുവാനുള്ള ശക്തി ലഭിച്ചു കഴിഞ്ഞാൽ അർജുനന് ഭഗവാന്റെ രൂപത്തെ കാണുവാൻ സാധിക്കും. സ്വതേ അപ്രമേയനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇഷ്ടമെങ്കിൽ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്താനാകും. അതുകൊണ്ട് അർജുനൻ കൃഷ്ണന്റെ അഹൈതുകമായ കനിവിന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളും ഭഗവാനോട്, നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാനോട് ഭഗവാന്റെ കനിവിന് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കണം. അല്ലാതെ നമ്മൾ ഒന്നും തന്നെ ആഗ്രഹിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് ആവശ്യപ്പെടാനോ പാടില്ല. ഭഗവാനോട് ആ ഭഗവാന്റെ അഹൈതുകമായ ഭക്തി നമ്മിൽ ഉണ്ടാകണമെന്ന് അതിനുവേണ്ടി അനുഗ്രഹിക്കാൻ അപേക്ഷിക്കുക, അത്രമാത്രം. അപ്പോൾ നമ്മുടെ ഭക്തിയിൽ സന്തുഷ്ടനായി കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനന് ദിവ്യമായ ശക്തിയും ഭഗവാൻ എന്തെല്ലാമാണ് കാണിക്കാൻ പോകുന്നത് എന്നും പറയുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥ രൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അതായത് ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ശക്തിയെ വിന്യസിച്ചിരിക്കുകയാണ്. ആ ഭൗതിക പ്രപഞ്ചം മുഴുവനുമായിട്ട് അനേക ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ആ ബ്രഹ്മാണ്ടങ്ങൾ മുഴുവനുമായിട്ട് എവിടെയെല്ലാം ഭഗവാന്റെ ശക്തി വിന്യസിച്ചിരിക്കുന്നോ അത് മുഴുവനുമായിട്ട് അർജുനന്റെ മുന്നിൽ ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം അറിയേണ്ടത്, അതായത് വിശ്വരൂപം എന്നുള്ളത് ആധ്യാത്മികമല്ല എന്നുള്ളതാണ്. പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, അതീന്ദ്രിയമെങ്കിലും പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി പ്രത്യക്ഷീഭവിച്ചതും ആ നിലയ്ക്ക് ഭൗതിക നിയമം അനുസരിച്ച് കാലാധീനവുമായ വിശ്വരൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്നാണ് അർജുനൻ ആഗ്രഹിച്ചത്.
അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിക്കുന്നതോടുകൂടി മാത്രമാണ് ഈ വിശ്വരൂപത്തിന്റെ വിശ്വരൂപം പ്രകടമാകുന്നത്. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ വിശ്വരൂപത്തെ സൃഷ്ടിക്കുന്നത്. കാരണം ഈ വിശ്വരൂപത്തിലാണ് ഭൗതിക പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സംഹാരം നടത്തുന്നതോടുകൂടി ഈ വിശ്വരൂപവും അപ്രത്യക്ഷമാകും. പക്ഷേ ബാക്കിയുള്ള രൂപങ്ങൾ, ഭഗവാന്റെ അവതാരങ്ങൾ, മഹാവിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, അല്ലെങ്കിൽ സാക്ഷാത് ഭഗവാൻ കൃഷ്ണനും തന്നെ അവരവരുടേതായിട്ടുള്ള ആധ്യാത്മിക ലോകങ്ങളുണ്ട്. മഹാവിഷ്ണുവിനും ക്ഷീരോദകശായി വിഷ്ണുവിനും എല്ലാം വൈകുണ്ഠ ലോകങ്ങളുണ്ട് പ്രത്യേകമായിട്ട്. പക്ഷേ ഈ വിശ്വരൂപം എന്നുള്ളത് ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയോടുകൂടി മാത്രം പ്രത്യക്ഷീഭവിക്കുന്നു. ഭൗതിക പ്രപഞ്ചം തിരോഭവിക്കുന്നതോടുകൂടി ഈ വിശ്വരൂപവും ഇല്ലാതാകുന്നു. അതാണ് അങ്ങനെയുള്ള വിശ്വരൂപത്തെ ദർശിക്കണമെന്നാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. അപ്പോൾ ഭഗവാന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല, സൃഷ്ടിയോടുകൂടി പ്രത്യക്ഷീഭവിക്കുന്നു, സംഹാരത്തോടുകൂടി തിരോഭവിക്കുന്നു. അപ്പോൾ എന്തെല്ലാം കാണാം, ഭഗവാന്റെ വിശ്വരൂപത്തിൽ എന്തെല്ലാം കാണാം എന്നാണ് ഭഗവാൻ പറയുന്നത്. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യദൃഷ്ടരു പൂർവാണി പശ്ചാശ്ചര്യാണി ഭാരത. ഇതാ ആദിത്യന്മാർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുൻപ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യ സചരാചരം മമ ദേഹേ ഗുഡാകേശ യച്ഛാന്യ ദ്രഷ്ടുമിച്ഛസി. നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് നിനക്ക് എന്താണ് എന്നിൽ നിന്ന് കാണേണ്ടത് അതും കാണാം. അതുകൂടാതെ എന്തെല്ലാം ഇച്ഛിക്കുന്നോ മനസ്സിൽ അതും കാണാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാൻ അർജുനന് തന്റെ വിശ്വരൂപത്തെ പ്രദർശിപ്പിക്കുവാൻ പോകുകയാണ്. പക്ഷെ അർജുനന്റെ ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് അത് ദൃശ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നു. അതിനു വേണ്ടിയിട്ട് ദിവ്യമായിട്ടുള്ള കണ്ണുകളെ പ്രദാനം ചെയ്യുകയാണ്. നതുമാം ശക്യസേ ദ്രഷ്ടു മനേനൈവ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷുഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് ഞാൻ ദർശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ പറയുകയാണ്. അർജുനനെ അവന്റെ ഐശ്വര്യങ്ങൾ കാണിക്കാൻ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ പ്രതികരിക്കുകയാണ്. പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള രൂപങ്ങൾ കാണിക്കുന്നു. അതെല്ലാം ആശ്ചര്യകരമായിട്ടുള്ള ദർശനമാണ് എന്ന്. ഭൗതിക പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കാത്ത അതീന്ദ്രിയമായിട്ടുള്ള ആശ്ചര്യകരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഭഗവാൻ അർജുനനെ കാണിക്കുന്നത്. ഇതിനു മുൻപാണെങ്കിൽ ഈ ഭഗവാന്റെ വിശ്വരൂപത്തെ വേറെ ആരും തന്നെ കണ്ടിട്ടില്ല എന്നും ഭഗവാൻ പറയുന്നു. അതായത് ഭഗവാൻ ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോൾ പലർക്കും പല വിധത്തിൽ തന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപങ്ങളെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പല വിധത്തിൽ പല സമയത്ത്. പക്ഷേ ഈ വിശ്വരൂപത്തെ ഇതിനു മുൻപ് ആരും കണ്ടിട്ടില്ല എന്ന്. മുഴുവൻ ചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. ഭൂതകാലത്തെയും വർത്തമാന കാലത്തെയും ഭാവിയെയും കുറിച്ചുള്ള ദർശനവും കാണുവാൻ സാധിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ദിവ്യ ചക്ഷുസ് ആവശ്യമാണ്. കൃഷ്ണകൃപയാൽ ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ താഴ്ന്ന നിലയിലുള്ള കാഴ്ചയാണിത്. എങ്കിലും ഭഗവാന്റെ കൃപയാൽ അർജുനന് ആ ദിവ്യ ചക്ഷുസ് ലഭിക്കുന്നു. ഇനി സഞ്ജയൻ ആ ഭഗവാന്റെ വിശ്വരൂപത്തെ വിവരിക്കുകയാണ്. കാരണം അർജുനൻ അവിടെ മുന്നിൽ നിന്ന് കാണുന്നു, സഞ്ജയൻ ധൃതരാഷ്ട്രോട് വിവരിക്കുകയാണ് ചെയ്യുന്നത്. സഞ്ജയോ വാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പോൾ സഞ്ജയനും അവിടെ നിന്നുകൊണ്ട് ഭഗവാന്റെ വിശ്വരൂപത്തെ കാണുന്നുണ്ട്. എന്തെല്ലാമാണ് കാണുന്നത് സഞ്ജയൻ? അനേക വക്ത്ര നയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോധ്യതായുധം
ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അതായത് ഭഗവാന്റെ ഐശ്വര്യ രൂപത്തെയാണ് ഭഗവാൻ ഇവിടെ കാണിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളിലും ഉൾപൂകിയിരിക്കുന്ന ഭഗവാന്റെ ഐശ്വര്യ രൂപം, എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമായിട്ടുള്ള ആ ഭഗവാനെ, അതുകൂടാതെ എല്ലാ ദേവന്മാരും ഋഷിമാരും എല്ലാവരും ഒത്തിണങ്ങിയിട്ടുള്ള ആ രൂപത്തെ, എല്ലാ ഗ്രഹങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ആ രൂപത്തെ ഭഗവാൻ കാണിക്കുകയാണ്. ആ രൂപത്തിൽ എണ്ണമറ്റ കണ്ണുകളും കൈകളും എണ്ണമറ്റ അത്ഭുത, അതായത് ഭഗവാൻ പരമാത്മാവായിട്ട് എങ്ങും വ്യാപിച്ചിരിക്കുകയാണ്. ആ പരമാത്മ സ്വരൂപത്തെ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ഭഗവാന്റെ ആ ഐശ്വര്യമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയെ ഭഗവാൻ അവിടെ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ സഞ്ജയൻ ഇതിന്, ധൃതരാഷ്ട്രക്ക് അത് പറയുമ്പോൾ മനസ്സിലാകുന്നില്ല ഭഗവാന്റെ ഇത്രമാത്രം ഐശ്വര്യത്തെ പറയുമ്പോൾ. അതിനൊരു ഉദാഹരണ സഹിതം സഞ്ജയൻ പറയുകയാണ്. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പോൾ ഭഗവാൻ അങ്ങനെ കണ്ണഞ്ചിക്കുന്ന പ്രകാശത്തോടു കൂടി അവരെ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്, ഭഗവാന്റെ വിശ്വരൂപം. അപ്പോൾ അതിന് സഞ്ജയൻ ഉദാഹരണം പറയുന്നു. 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം പ്രകാശമുണ്ടാകും, അത്രമാത്രം പ്രകാശത്തോടു കൂടിയാണ് ഭഗവാന്റെ ആ രൂപം അവിടെ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് സഞ്ജയൻ പറയുന്നത്. ദിവിസൂര്യ സഹസ്രസ്യ ഭവേദ് യുഗപദുത്ഥിത യതിഭാസദൃശി സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്തമനേകഥ അപശ്യദ്ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിക്കൂ. ആ ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ, ഭഗവാന്റെ ശരീരത്തിൽ എല്ലാ ലോകങ്ങളെയും അർജുനന് ഒരുമിച്ച് കാണുവാൻ സാധിച്ചു. പ്രപഞ്ചത്തിന്റെ പല ഭാഗങ്ങളെയും ഒരുമിച്ച് അർജുനന് കാണുവാൻ സാധിക്കുകയാണ്. തതഃ സ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയഃ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. അപ്പോൾ ഇത് കണ്ടപ്പോൾ, കാരണം ഭഗവാൻ സ്വയം അത് വിവരിച്ചപ്പോൾ അർജുനന് അത്രയൊന്നും പരിഭ്രാന്തി ഉണ്ടായില്ല. കാരണം ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്, ഉറവിടം ഞാനാണ്, എല്ലാം എന്റെ ശക്തിയിൽ ഉൾപോകിയിരിക്കുന്നു എന്നെല്ലാം വായു കൊണ്ട് വിവരിക്കുമ്പോൾ നമുക്ക് അത്രമാത്രം പരിഭ്രാന്തിയോ അല്ലെങ്കിൽ അതിന്റെ വ്യാപ്തി എത്രമാത്രം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പക്ഷേ അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ, എല്ലാം ഉൾപോകിയിരിക്കുന്ന ആ രൂപത്തെ നേരിട്ട് കണ്ടപ്പോൾ അർജുനൻ പരിഭ്രാന്തനായി. കാരണം ഇതെന്താണ് ഇത് കാണുന്നത്? ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ വിവിധങ്ങളായിട്ടുള്ള ശരീരത്തിൽ ഉൾപോകിയിരിക്കുന്നു. അങ്ങനെ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭഗവത്ഗീത ഉപദേശങ്ങൾ ആരംഭിക്കുമ്പോൾ അർജുനൻ ഭഗവാന്റെ ശിഷ്യനായി തീരുന്നു. അതുവരെ ഭഗവാന്റെ ഭക്തനായിരുന്നു, സുഹൃത്തായിരുന്നു. പിന്നെ ശിഷ്യത്വം സ്വീകരിച്ചു. ഇപ്പോൾ ഭഗവാൻ തന്റെ വിശ്വരൂപത്തെ പ്രദർശിപ്പിച്ചപ്പോൾ അർജുനൻ ആ സാക്ഷാൽ ഭഗവാനായിട്ട് അദ്ദേഹത്തെ നേരിൽ, അദ്ദേഹത്തിന്റെ പ്രഭാവത്തെ പൂർണ്ണമായിട്ടും അർജുനന് മനസ്സിലാക്കുവാൻ സാധിച്ചു. അതുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട്, രോമാഞ്ചം പൂണ്ട് അർജുനൻ പ്രണമിച്ചുകൊണ്ട് ഭഗവാനോട്, ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഭഗവാനോട് ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഭക്തന് ഭഗവാനെ പല വിധത്തിൽ ആരാധിക്കുവാൻ സാധിക്കുമെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏതെല്ലാം വിധത്തിൽ? പ്രധാനമായിട്ട് 5 വിധത്തിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഭഗവാനെ 5 വിധത്തിൽ സാക്ഷാത്കരിക്കുന്നു, ആരാധിക്കുന്നു. എങ്ങനെയെല്ലാം? ശാന്തദാസ്യ സഖ്യ വാത്സല്യ മാധുര രസനാമ കൃഷ്ണഭക്തി രസമധ്യേ ഏ പഞ്ചപ്രധാന. ഭഗവാന്റെ ആ ഭക്തിരസത്തിൽ ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ ഉണ്ടാകുന്ന അത് തുടക്കത്തിലല്ല, ഭഗവാനോടുള്ള ഭക്തി വർദ്ധിച്ച് നമ്മൾ ശുദ്ധഭക്തരാകുമ്പോൾ
ആ പ്രേമഭക്തിയിൽ നമ്മുടെ മനസ്സിൽ ഭഗവാനോട് ഭഗവാന്റെ ഏത് രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്, ഏത് രസത്തിൽ നമ്മൾ ആരാധിക്കുന്നു എന്നുള്ള അറിവ് നമ്മുടെ ഉള്ളിലുണ്ടാകും. അതിനെക്കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തിൽ ചൈതന്യ മഹാപ്രഭു വിവരിച്ചിരിക്കുന്നത് 5 പ്രധാന രസത്തിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കുവാൻ സാധിക്കുമെന്ന്. പരമദിവ്യോത്തമ പുരുഷനെ അനുഭവിച്ചറിയുന്ന പ്രധാന അതീന്ദ്രിയ ലയനങ്ങൾ അല്ലെങ്കിൽ രസങ്ങൾ 5 എന്തൊക്കെയാണ്? ശാന്ത, ദാസ്യ, സഖ്യ, വാത്സല്യ, മാധുര്യ രസങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. പക്ഷെ അതുകൂടാതെ പിന്നെയും 5 രസങ്ങൾ, വേറെയും 7 രസങ്ങളുണ്ട്. അതേതൊക്കെയാണ്? ഹാസ്യ, അദ്ഭുത, വീര, കരുണ, രൗദ്ര, ഭീബത്സ, ഭയ. ഇത് ഇങ്ങനെയുള്ള ആ പ്രധാന 5 രസങ്ങൾക്ക് പുറമെ ഇങ്ങനെ 7 ദ്വിതീയ രസങ്ങളുമുണ്ട്. ഇത് ദ്വിതീയങ്ങളാണ്. ഇപ്പോൾ കംസൻ ഭഗവാനെ അനുഭവിച്ചറിഞ്ഞത് എങ്ങനെയാണ്? ഭയത്തോടുകൂടി. രാവണൻ ഭഗവാനെ അനുഭവിച്ചറിഞ്ഞത് ഭയത്തോടു കൂടിയാണ്. അതുപോലെ ഹിരണ്യകശിപു ഭഗവാനോട് വീരരസത്തിലാണ് യുദ്ധം ചെയ്തത്. അതുപോലെ ഭഗവാനെ ദ്വിതീയങ്ങളായിട്ടുള്ള 7 രസത്തിലും അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. പക്ഷെ അത് ഉത്തമ രസങ്ങളല്ല. ഉത്തമ രസങ്ങൾ എന്നുള്ളത് ശുദ്ധഭക്തന്മാർ ഈ 5 വിധത്തിൽ, ശാന്തരസത്തിൽ ഭഗവാനെ ന്യൂട്രലായിട്ട്, ഭഗവാൻ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമാണ് എന്നറിഞ്ഞുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു. ദാസ്യരസത്തിൽ ഹനുമാനെ പോലെ ഭഗവാൻ എന്റെ യജമാനനും ഞാൻ ഭഗവാന്റെ ദാസനുമാണ് എന്നുള്ള വിധത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. സഖ്യരസത്തിൽ അർജുനനെ പോലെ ഭഗവാനെ സുഹൃത്തായി കണ്ടുകൊണ്ട് ഭഗവാനെ സേവിക്കുന്നു. വാത്സല്യരസത്തിൽ ഭഗവാന്റെ അച്ഛനമ്മമാരായിക്കൊണ്ട് ഭഗവാനെ പുത്രനായി കണ്ടുകൊണ്ട് സേവിക്കുകയാണ്. മാധുര്യ രസത്തിലാണെങ്കിലോ ഭഗവാൻ തങ്ങളുടെ പ്രേമഭാജനമാണ് എന്നറിഞ്ഞുകൊണ്ട് സേവിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ കാണിക്കുന്നത് ഈ 5 പ്രധാന രസത്തിലുള്ള ഭഗവാന്റെ ആ ഒരു ഐശ്വര്യമല്ല കാണിക്കുന്നത്. പിന്നെയോ ഭഗവാന്റെ അത്ഭുതകരമായിട്ടുള്ള, വീര്യമായിട്ടുള്ള ആ ഒരു രസത്തെയാണ്, ആ ദ്വിതീയ രസത്തെയാണ് ഭഗവാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരുണ്ട്. വിശ്വരൂപത്തെ, അതായത് ഭഗവാന്റെ ശക്തിയെ ആരാധിക്കുന്നവർ ഈ പ്രപഞ്ച ആവിഷ്കാരത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് ആരാധിക്കുന്നത്. പക്ഷെ ഭക്തന്മാർ ഭഗവാന്റെ ആദ്യം പറഞ്ഞ ആ 5 രസങ്ങളിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പോൾ വിശ്വരൂപത്തിലൂടെ ഈ അവ്യക്തിഗതവാദികളെല്ലാം ഭഗവാന്റെ ശക്തിയെയാണ് ആരാധിക്കുന്നത്. അവർ പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ഈ ശക്തിയെ ആരാധിക്കുന്നു. പക്ഷെ അതിൽ മാധുര്യ രസമോ അല്ലെങ്കിൽ സഖ്യരസമോ അതൊന്നുമില്ല, ന്യൂട്രലാണ്. ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഐശ്വര്യത്തെയും വീര്യത്തെയും എല്ലാമാണ് ഈ വിശ്വരൂപത്തിൽ കാണിക്കുന്നത്. അപ്പോൾ അർജുനൻ ഇനി ഭഗവാനെ താൻ എന്തെല്ലാം ഈ രൂപത്തിൽ കാണുന്നു എന്ന് അർജുനൻ ഭഗവാനോട് നേരിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തദാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്തം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറയുകയാണ്, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരും മറ്റ് സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അതായത് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആ ഭഗവാൻ എല്ലാ ലോകത്തെയും ഓരോന്നോരോന്നായിട്ട് കാണിക്കുമ്പോൾ ആ എല്ലാ ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ രൂപം ഓരോന്നോരോന്നായിട്ട് പ്രത്യക്ഷപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് ആദിയോ മധ്യമോ അന്ത്യമോ കാണുവാൻ സാധിക്കുന്നില്ല എന്ന്. കൂടാതെ ഭഗവാന്റെ പ്രകാശത്തെ കുറിച്ച് ഇവിടെ പറയുന്നു, ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അതായത് ഭൗതിക പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ് ഭഗവാന്റെ ഈ രൂപം. അതായത് ഈ സൃഷ്ടിയുടെ ഉത്ഭവത്തിന് വേണ്ടി, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് വേണ്ടി, ഭൗതിക പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ഭൗതിക പ്രപഞ്ചത്തിന്റെ സംഹാരത്തിന് വേണ്ടിയും കൂടിയിട്ട് ഭഗവാൻ ഈ വിശ്വരൂപത്തെ ധരിച്ചിരിക്കുകയാണ്.
ആ വിശ്വരൂപം അങ്ങനെ ഭൗതിക പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നു. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇതിനെ ഗ്രഹിക്കുവാനായിട്ട് വളരെയധികം പ്രയാസമാണ്. ഭൗതിക ഇന്ദ്രിയങ്ങളാണ്, അവയ്ക്ക് പരിമിതികളുണ്ട്. എങ്കിലും ഭഗവാന്റെ ഈ ഉപദേശങ്ങളെ നമ്മൾ അതേപടി സ്വീകരിക്കുക. കാരണം അതിൽ ഒരു തെറ്റുമില്ല, അത് നുണയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതേപടി സ്വീകരിക്കുക. അതാണ് ഭക്തന്മാരുടെ ലക്ഷണം. അല്ലാതെ നമുക്ക് നമ്മുടെ പരിമിതങ്ങളായ ഇന്ദ്രിയങ്ങളെ കുറിച്ച് നമുക്ക് എപ്പോഴും ബോധം വേണം. അർജുനൻ പറഞ്ഞതുപോലെ ഇങ്ങനെയെല്ലാം ഉണ്ടാകുമോ എന്നുള്ള സംശയം നമ്മുടെ ഉള്ളിൽ വരാൻ പാടില്ല. കാരണം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് നമ്മൾ അംഗീകരിക്കുക. ഇനി അർജുനൻ പറയുകയാണ്, അർജുനൻ ഭഗവാനെ വന്ദിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയഃ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരം ഭഗവാൻ അദ്ദേഹത്തിന്റെ ഐശ്വര്യപൂർണമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തിയെ, ആ രൂപത്തെ, ഐശ്വര്യത്തെ കാണിച്ചു കൊടുത്തു. ഇനി ഭഗവാൻ തന്റെ രൂപത്തെ മാറ്റുകയാണ്. കാലരൂപമായിട്ട് ഭഗവാൻ മാറുന്നു. അതായത് എല്ലാ സൃഷ്ടിയെയും സംഹരിക്കുന്ന ഭഗവാന്റെ കാലരൂപം. ആ കാലത്തിന്റെ പ്രഭാവത്താലാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം നശിച്ചു പോകുന്നത്, ഒന്നിനും സ്ഥിരതയില്ലാത്തത്. എല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും എല്ലാം തന്നെ ജനിക്കുന്നു, വളരുന്നു, വൃദ്ധാവസ്ഥയെ പ്രാപിക്കുന്നു. പിന്നീട് അത് ക്ഷയിച്ചു പോകുന്നതിന്റെ കാരണം ഈ കാലമാണ് എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ഭഗവാന്റെ ശക്തി. അപ്പോൾ ആ കാലരൂപത്തെ ഭഗവാൻ ഇവിടെ കാണിച്ചു കൊടുക്കുകയാണ്. അതെന്താണ് എന്ന് അർജുനന് മനസ്സിലാകുന്നില്ല. അർജുനന് അത് ആ കാലരൂപത്തെ കാണുമ്പോൾ പേടിയാകുന്നു. അതാണ് ഇനി അടുത്തതായിട്ട് വിവരിക്കാൻ പോകുന്നത്. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവ്വ ദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പോൾ ഇവിടെ അർജുനൻ പറയുന്നുണ്ട് 3 ലോകങ്ങളും ഇത് കാണുന്നുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അർജുനൻ അല്ലാതെ വേറെ ആരും തന്നെ ഭഗവാന്റെ വിശ്വരൂപത്തെ ദർശിക്കുന്നില്ല. കാരണം ആർക്കും ഭഗവാൻ അതീന്ദ്രിയമായിട്ടുള്ള ദിവ്യ ചക്ഷുസ് പ്രദാനം ചെയ്തിട്ടില്ല. പക്ഷേ ദേവന്മാരും ഋഷിമാരും അങ്ങനെയല്ല. ഉപരിലോകങ്ങളിലുള്ള സ്വർഗലോകം മുതൽക്ക് മുകളിലേക്കുള്ള ലോകങ്ങളിലുള്ള ബ്രഹ്മാവ് വരെയുള്ള എല്ലാ ലോകങ്ങളിലെയും ഋഷിമാരും ദേവന്മാർക്കും ഭഗവാന്റെ ഈ രൂപത്തെ കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് അർജുനൻ പറയുന്നത്, ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പ് കൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപാദികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. ഇപ്പോൾ ഇവിടെ വിവരിച്ച എല്ലാ കൂട്ടർക്കും പ്രത്യേക ലോകമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദിത്യന്മാരും വസുക്കളും എല്ലാം സ്വർഗലോകത്തിൽ വസിക്കുന്നു. സാധ്യർ, അവർക്ക് പ്രത്യേക ലോകമുണ്ട്. കൂടാതെ മരുത്തുക്കൾ എന്നുള്ളത് വായുകളാണ്, നമ്മൾ ഇന്നലെ പഠിച്ചു. പിതൃക്കൾക്ക് പ്രത്യേകമായിട്ടൊരു ലോകമുണ്ട്. ഗന്ധർവന്മാർക്കൊരു ലോകമുണ്ട്. യക്ഷന്മാർ, അസുരന്മാർ എന്നിവർക്ക് വേറെ ലോകമുണ്ട്. സിദ്ധന്മാർ, ചാണരന്മാർ എന്നിവർക്ക് വേറൊരു ലോകമുണ്ട്. ഇതെല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിലെ വേറെ വേറെ ഗ്രഹങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇവരെല്ലാവരും ഭഗവാന്റെ ഈ വിശ്വരൂപത്തെ ദർശിക്കുകയാണ് ചെയ്യുന്നത്. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദംഷ്ട്രങ്ങളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു എന്നാണ് അർജുനൻ പറയുന്നത്.
അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല എന്ന് അർജുനൻ പറയുന്നു. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജാലകളെ പോലിരിക്കുന്ന ദംഷ്ട്രാകാരങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. അപ്പോൾ അർജുനൻ കാണുകയാണ് ഇങ്ങനെ വായ പൊളിച്ചിരിക്കുന്ന, വായിൽ നിന്ന് അഗ്നികൾ ഉത്ഭവിക്കുന്ന ആ പിളർന്ന വായോട് കൂടിയ ഭഗവാന്റെ വായിലേക്ക് ധൃതരാഷ്ട്രപുത്രന്മാരും മറ്റു യോദ്ധാക്കളെല്ലാം കടന്നു പോകുന്നു. അതിന്റെ അർത്ഥം എന്താണ് അർജുനന് മനസ്സിലാകുന്നില്ല. അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാഹ സർവേ സഹൈവാവനിപാല സംഘൈഃ ഭീഷ്മോ ദ്രോണഃ സൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരപി യോധമുഖ്യൈഃ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിത് വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ശൂർണിതൈരുത്തമാംഗൈഃ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായുകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു എന്ന് അർജുനൻ പറയുന്നു. ഇതെല്ലാം അർജുനൻ നേരിൽ കാണുകയാണ്. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് അങ്ങയുടെ വായുകളിലേക്ക് ഇവരെല്ലാവരും കടക്കുന്നതായിട്ട് അർജുനൻ കാണുന്നു. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള തീയാളുന്ന വായ്ക്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണ് എന്ന് എനിക്ക് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്ത് എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അർജുനൻ ഭഗവാനോട് ഈ പ്രപഞ്ചമെങ്ങും വ്യാപിച്ചിരിക്കുന്ന വിശ്വരൂപത്തെ കാണിച്ചു തരണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഭഗവാൻ പറഞ്ഞു, ഇപ്പോൾ നീ കാണാൻ ആഗ്രഹിക്കുന്നതും പിന്നീട് എന്തെല്ലാം നീ കാണാൻ ആഗ്രഹിക്കുന്നുവോ അതും എല്ലാം നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ കാണാൻ ആഗ്രഹിച്ചത് എന്താണ്? ഈ യുദ്ധത്തിന്റെ പരിണാമം എന്താണ് എന്ന് അർജുനൻ ആഗ്രഹിച്ചു കാണുവാൻ. മനസ്സിൽ വിചാരിച്ചിരുന്നു യുദ്ധത്തിന്റെ പരിണാമം എന്തായിരിക്കുമോ എന്തോ എന്ന്. അത് ഇവിടെ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അർജുനന്റെ ചോദ്യങ്ങൾ, അങ്ങ് ആരാണ്, എന്താണ് അങ്ങയുടെ ദൗത്യം, എന്തുകൊണ്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? കൃഷ്ണനെ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനൻ അറിയാം. എങ്കിലും കൃഷ്ണന്റെ ഈ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്ന് പോയി. ഭഗവാൻ പറഞ്ഞു എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം, സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നേരിട്ട് കണ്ടപ്പോൾ ആ ഭഗവാന്റെ സൃഷ്ടി സ്ഥിതി സംഹാരത്തിന് വേണ്ടി ഭഗവാൻ സ്വീകരിക്കുന്ന ആ രൂപത്തെ കണ്ടപ്പോൾ അർജുനൻ അമ്പരന്ന് പോകുകയാണ് ചെയ്തത്. അപ്പോൾ അർജുനൻ ചോദിച്ചതോടുകൂടി ഭഗവാൻ താൻ ആരാണ് എന്ന് വിസ്തരിച്ച് പറയുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാഃ പ്രത്യനീകേഷു യോദ്ധാഃ. ഭഗവാൻ പറയുകയാണ്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അർജുനൻ എന്താണ് വിചാരിച്ചിരുന്നത്? കാരണം ഈ യുദ്ധം തുടങ്ങിയാൽ തനിക്ക് ആരെയെല്ലാം വധിക്കേണ്ടി വരും, ആരെയെല്ലാം തനിക്ക് നേരിട്ട് എതിർക്കേണ്ടി വരും, ആരെല്ലാമാണ് ഇവിടെ പ്രമുഖ യോദ്ധാക്കളായിട്ട് വന്നിരിക്കുന്നത്, അവരെയെല്ലാം എനിക്ക് കാണണം, അങ്ങനെ യുദ്ധത്തെ കുറിച്ച് പ്ലാൻ ചെയ്യണം എന്നെല്ലാം വിചാരിച്ചിട്ടാണ് അർജുനൻ ഭഗവാനോട് തന്റെ തേര് 2 സൈന്യത്തിന്റെയും മധ്യത്തിൽ കൊണ്ടുവന്ന് നിർത്തണം എന്ന് ആഗ്രഹിച്ചത്. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നു, ഞാൻ കാലനാണ്, കാലമാണ്. ഈ കാലം ഞാനാകുന്ന കാലം ഇവിടെ വന്നിരിക്കുന്നവരെ എല്ലാവരെയും
നശിപ്പിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് ഭഗവാൻ സ്വയം പറയുകയാണ്. അതായത് അർജുനൻ ആരായിരിക്കണം? അർജുനന്റെ കയ്യാൽ അവരെല്ലാം വധിക്കപ്പെടുമെങ്കിലും ഭഗവാനാൽ ഇവരെല്ലാം കൊല്ലപ്പെടും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഇച്ഛയാണ് അവിടെ വന്നിരിക്കുന്നവരെല്ലാവരും, പാണ്ഡവരൊഴികെ മറ്റെല്ലാവരും വധിക്കപ്പെടണം എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് നമ്മൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. സംഹാരമൂർത്തിയായ കാലത്തിന്റെ വടിവെടുത്തിരിക്കുകയാണ് കൃഷ്ണൻ. പാണ്ഡവരൊഴികെ മറ്റു പോരാളികളെ എല്ലാം വധിക്കപ്പെടും. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലത് എന്ന് അർജുനൻ വിചാരിച്ചു. അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാവരും മരിക്കുക തന്നെ ചെയ്യും എന്നാണ് കൃഷ്ണൻ ഇവിടെ, ഭഗവാൻ ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്. അത് ഇവിടെ അർജുനന്, അതായത് അർജുനൻ പൊരുതിയില്ലെങ്കിലും ശരി, ഇവരെല്ലാവരും വധിക്കപ്പെടുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ഇവരുടെ മരണം ഉറപ്പാണ്. മരണത്തെ തടയാൻ ആർക്കും സാധ്യമല്ല എന്ന് ഇവിടെ ഭഗവാൻ അർജുനന് നേരിട്ട് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അർജുനൻ വിചാരിച്ചു, ഇവരെല്ലാം മരണപ്പെടുകയാണെങ്കിൽ പിന്നെ ഇവരില്ലാതെ തനിക്ക് എങ്ങനെ ഇന്ദ്രിയ സുഖം, ഈ ലോകത്തിന്റെ ആധിപത്യം എല്ലാം തനിക്ക് എങ്ങനെ അനുഭവിക്കാൻ സാധിക്കുമെന്നെല്ലാം പറഞ്ഞു അർജുനൻ. പക്ഷെ ഭഗവാൻ പറയുന്നു, ഇവരെല്ലാവരും മരണപ്പെടാൻ യോഗ്യരുള്ളവരാണ്, ഇവരെല്ലാവരും മരണപ്പെടേണ്ടവരാണ്, ഇവരുടെ മരണം നിശ്ചയമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തസ്മാത് ത്വമുത്തിഷ്ഠ യശോലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹതാഃ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് മയൈവൈതേ നിഹതാഃ പൂർവമേവ, എന്നാൽ ഇവരെല്ലാം വധിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. നീ ഒരു നിമിത്തമാത്രം ഭവസവ്യസാചിൻ, നീ ഒരു കാരണം മാത്രമേ ആകുന്നുള്ളൂ. പഞ്ചപാണ്ഡവർ ഒരു നിമിത്തം മാത്രം. ആരെല്ലാം മരിക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ അസുര സ്വഭാവികളായിട്ടുള്ളവരെ എല്ലാവരെയും നിഗ്രഹിച്ച് ഈ ഭൂമിയിൽ സമാധാനം അല്ലെങ്കിൽ ധർമ്മം പുനഃസ്ഥാപിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അവതാര ഉദ്ദേശം. അപ്പോൾ ആ അവതാര ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഭഗവാൻ എല്ലാ അസുര സ്വഭാവികളുമായിട്ടുള്ള രാജാക്കന്മാരെ അവരെ അണിനിരത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മഹാഭാരതം എന്നുള്ള ആ വലിയ ഒരു സാഹിത്യത്തിന്റെ ആരംഭം മുതൽക്കേ തന്നെ ഭഗവാൻ ഇവിടെ ഓരോ സംഗതികളും എന്തെല്ലാം അതിൽ നടന്നിരിക്കുന്നോ അതെല്ലാം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലേക്ക് അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരെയും യോദ്ധാക്കളെയും എത്തിക്കാനുള്ള ഭഗവാന്റെ പ്ലാനായിരുന്നു. അതല്ലാതെ ഇതെല്ലാം എങ്ങനെ സംഭവിക്കുന്നു, ഇത് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ, ഇത് മാറി സംഭവിച്ചിരുന്നെങ്കിൽ ഈ യുദ്ധം ഉണ്ടാകില്ലായിരുന്നു എന്നല്ല നമ്മൾ വിചാരിക്കുന്നത്. വെറും വിഡ്ഢിത്തമാണ്. കാരണം ഭഗവാൻ ഇതെല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ പ്ലാൻ പ്രകാരം ഇതെല്ലാം ക്രമേണ ഓരോരോ സംഘം ഓരോരോ സംഭവമായിട്ട് ക്രമേണ നടന്നു വന്നു. അതിൻ പ്രകാരം ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യണമെന്നുമുള്ള ഒരു തീരുമാനമുണ്ടാകുന്നു. ആ യുദ്ധക്കളത്തിൽ എല്ലാ രാജാക്കന്മാരും ഒത്തുചേരുന്നു. കൂടാതെ ഭഗവാൻ പറയുന്നു, പാണ്ഡവരൊഴികെ എല്ലാവരും ഇവിടെ നശിക്കും. കാരണം പാണ്ഡവന്മാർ മാത്രമാണ് ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറായിട്ട് അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരെ മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കി എല്ലാവരെയും ഈ ഭഗവാന്റെ കാല രൂപം വധിക്കുന്നു. പിന്നീട് പാണ്ഡവന്മാരാൽ ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു രാജ്യഭരണം ഉണ്ടാക്കുവാനായിട്ട് ഭഗവാൻ ഇവിടെ തയ്യാറെടുക്കുകയാണ്. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാ ജ്ഞാനപി യോധവീരാൻ മയാ ഹതാസ്ത്വം ജഹിമാ വ്യധിഷ്ഠ യുദ്ധസ്വ ജേതാസി രണേ സപത്നാൻ. ഭീഷ്മർ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാന്റെ ആ കാലരൂപിയായിട്ടുള്ള ഭഗവാന്റെ വായിലേക്ക് ഈ ധൃതരാഷ്ട്രപുത്രന്മാരും ഭീഷ്മരും ദ്രോണരും എല്ലാം കടന്നു പോകുന്നത് കണ്ടത്. കാരണം അവരെ എല്ലാവരെയും ഭഗവാൻ അവരുടെ സമയം അടുത്തിരിക്കുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. അതായത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ അവിടെ യുദ്ധം ചെയ്യുക മാത്രം മതി. കാരണം അവരുടെ എല്ലാം മരണം ഭഗവാന്റെ കയ്യാൽ അവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെയോ അർജുനൻ മറ്റുള്ളവർക്ക് കാണുകെ യുദ്ധം ചെയ്ത് അർജുനന്റെ ശക്തിയാൽ ഇവരെല്ലാവരും ജയിച്ചിരിക്കുന്നു എന്ന് മാത്രം ഇവിടെ വിചാരിക്കുക. അതിനു വേണ്ടി മാത്രം
അർജുനൻ ഒരു ഹേതുവാകുക മാത്രം. അപ്പോൾ ഇവിടെ ഭഗവാനാൽ ഇവരെല്ലാം വധിക്കപ്പെട്ടുവെങ്കിലും ഭഗവാൻ ഒരിക്കലും അതിന്റെ ക്രെഡിറ്റ്, അതിന്റെ കേമത്വം, അതിന്റെ ആ ഒരു കീർത്തി ഭഗവാൻ എടുക്കുന്നില്ല. പിന്നെയോ ഭഗവാൻ പറയുന്നത് നിങ്ങൾ ഒരു നിമിത്തം മാത്രമാകുക, കൂടാതെ അതിന്റെ കീർത്തിയും ഭഗവാൻ ആ ഭക്തന്മാർക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ മഹാഭാരതം വായിക്കുന്നവർക്ക് മനസ്സിലാകും അർജുനൻ എത്രമാത്രം ഒരു പരിശ്രമം ചെയ്ത് ഇവരെ എല്ലാവരെയും നിഗ്രഹിച്ചിരിക്കുന്നു. ഭീമൻ തന്റെ ശക്തിയാൽ ഇവരെ എല്ലാവരെയും, ധൃതരാഷ്ട്രപുത്രന്മാരെ എല്ലാവരെയും നിഗ്രഹിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നു ഭഗവാനാൽ ഇവരെല്ലാം ആദ്യമേ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇവരെല്ലാവരും ഭഗവാന്റെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ്. പക്ഷെ ഭഗവാൻ അതിന്റെ കീർത്തി എടുത്തിട്ടില്ല. ഇപ്പോഴും ഭാരതം വായിക്കുന്നവർക്ക് പാണ്ഡവരാൽ ഇവരെല്ലാവരും തോൽപ്പിക്കപ്പെട്ടു എന്ന് മാത്രം. കാരണം ഭഗവാന്, അതാണ് ഭഗവാന്റെ വൈരാഗ്യം എന്നുള്ള ഭഗവാന്റെ ആ ഒരു 6 ഗുണങ്ങളിൽ ഒരു ഗുണമായിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു കീർത്തിയോ ആരെങ്കിലും അദ്ദേഹത്തെ മാനിക്കണമെന്നോ ഒന്നും തന്നെയില്ല. തന്റെ ഭക്തന്മാർക്ക് കീർത്തി വരാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. ഭക്തന്മാരെ എല്ലാവരും പുകഴ്ത്തണം, ഭക്തന്മാരെ എല്ലാവരും കീർത്തിക്കണം. അതിലാണ് ഭഗവാന്റെ സന്തോഷവും ഉള്ളത്. അത്രയും കരുണാമയനാണ് ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകുന്നത് ഞാൻ കാലമാകുന്നു എന്ന്. ദൗത്യം എന്താണ്? കാലത്തിന്റെ ദൗത്യം എല്ലാം നശിപ്പിക്കൽ. പാണ്ഡവരൊഴികെ എല്ലാവരും മരണപ്പെടും എന്ന് ഇവിടെ പറയുന്നു. കഥാഉപനിഷത്ത് പറയുന്നത് ഒരിക്കൽ ബ്രാഹ്മണരും ക്ഷത്രിയരും മറ്റെല്ലാവരും സർവഭക്ഷകനായ ഭഗവത് രൂപത്തിൽ പരമപുരുഷന് ഒരു ഭക്ഷണമായി തീരുമെന്ന്. ഇത് സൂചിപ്പിക്കുന്നത് അർജുനൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചില്ലെങ്കിലും അവരെല്ലാവരും മരണപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നിന്റെ എല്ലാ ശത്രുക്കളെയും ഞാൻ ഇതിനകം നശിപ്പിച്ചിരിക്കുന്നു, എന്റെ ഉപകരണമായി യുദ്ധം ചെയ്ത് മഹത്വം നേടുക എന്ന്. അതായത് അത് മറ്റാരും കേൾക്കുന്നില്ല, ഭഗവത്ഗീത മറ്റാരും കേൾക്കുന്നില്ല, അർജുനൻ മാത്രമേ കേൾക്കുന്നുള്ളൂ. അപ്പോൾ ഭഗവാൻ പറയുന്നത് തസ്മാത്വമുത്തിഷ്ഠ യശോലഭസ്വ, ഇതിന്റെ കീർത്തി, ഇതിന്റെ യശസ് നിനക്കാണ് ഉണ്ടാക്കുക. ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ എല്ലാവരെയും യുദ്ധം ചെയ്ത് തോൽപ്പിച്ചത് അർജുനനാണ് എന്നുള്ള കീർത്തി അർജുനന് ഭഗവാൻ നൽകുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്റെ കയ്യിലെ ഉപകരണമായിട്ട് നീ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന്റെ കീർത്തി നിനക്ക് ലഭിക്കും. വാസ്തവത്തിൽ ഇവരെല്ലാവരും എന്റെ കയ്യാൽ മരണപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പോൾ നമ്മൾ ബുദ്ധിമാന്മാർ എന്ത് മനസ്സിലാക്കുന്നു? ഭഗവാന്റെ പരിപാടി അനുസരിച്ച് ഈ പ്രപഞ്ചമൊട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് ബുദ്ധിമാന്മാർ മനസ്സിലാകുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതെല്ലാം കേട്ടിട്ട്, ഭഗവാന്റെ രൂപം കണ്ടിട്ട്, ഭഗവാന്റെ ആ ഒരു വചനങ്ങൾ കേട്ടിട്ട് അർജുനന് സംഭ്രാന്തിയാകുന്നു. അർജുനന് അകപ്പാടെ താൻ എന്തുമാത്രം തന്റെ ശക്തിയിൽ അർജുനൻ എന്തുമാത്രം ഒരു അഭിമാനം കൊണ്ടിരുന്നു. ഞാനാണ് യുദ്ധം ചെയ്യാൻ പോകേണ്ടത് എന്നെല്ലാമായിരുന്നു അർജുനൻ വിചാരിച്ചത്. പക്ഷേ ഓൾറെഡി ഭഗവാൻ ഇതുവരെയെല്ലാം സംഹരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അർജുനൻ ഭഗവാന്റെ ആ ഒരു ഔന്നത്യത്തെ, ഭഗവാന്റെ വീര്യത്തെ, ഭഗവാന്റെ ആ ഒരു പ്രഭാവത്തെ, ശക്തിയെ അർജുനൻ ഇവിടെ കീർത്തിക്കുകയാണ് ചെയ്യുന്നത്. സഞ്ജയ ഉവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാനഃ കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ പറയുകയാണ്, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറയുകയാണ്. അർജുനൻ പറഞ്ഞു, ഋഷികേശൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു, അങ്ങയിൽ അനുരക്തമാകുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങും ഇങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പോൾ ഈ ലോകത്തിലുള്ളവർ, ഈ ഭഗവാന്റെ വിശ്വരൂപത്തെ കാണുവാൻ സാധിക്കുന്നവരെല്ലാവരും ഭഗവാനെ അവിടെ കീർത്തിക്കുകയാണ്. ഋഷിമാരും ദേവന്മാരും എല്ലാവരും ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കുന്നു, പ്രണമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ അസുരന്മാർക്ക് ഭഗവാന്റെ രൂപം കണ്ടിട്ട് ഭയമാകുന്നു. കാരണം അസുരന്മാർ ഭഗവാനെ ആദരിക്കുന്നില്ല, ഭഗവാനെ അനുസരിക്കുന്നില്ല, ഭഗവാന്റെ നിയമങ്ങൾ പാലിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാനെ നേരിട്ട് കണ്ടാൽ അവർക്ക് പേടിയാണ്. അവർ പേടിച്ച് അങ്ങുമിങ്ങും പായുന്നു. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല?
അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചം എങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചുകൊള്ളുന്നു. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ് എന്ന് അർജുനൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അതുകൂടാതെ അർജുനന് പെട്ടെന്നൊരു വിഷമമായി. കാരണം ഭഗവാന്റെ മഹത്വം അറിയാതെ, സാക്ഷാത് പരമപുരുഷനാണ് ഭഗവാനാണ് എന്നറിയാമെങ്കിലും സാക്ഷാത് പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കാതെ അർജുനൻ ഭഗവാനെ ഒരു സുഹൃത്തായി മാത്രം കണ്ടുകൊണ്ട് വളരെ അടുപ്പത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓർത്ത് അർജുനൻ ഭഗവാനോട് തെറ്റ് സമ്മതിക്കുകയാണ്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്ന് അർജുനൻ ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ്. എങ്ങനെയാണ് മാപ്പ് ചോദിക്കുന്നത്? അർജുനൻ മാപ്പ് ചോദിക്കുന്നത്, ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവായ അങ്ങ്, ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങയ്ക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണ് ഉള്ളത്? സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അതായത് ഒരു സുഹൃത്ത് തന്റെ മറ്റൊരു സുഹൃത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെ ക്ഷമിച്ചു കളയും, അതിനെ കാര്യമായിട്ട് എടുക്കില്ല. അതുപോലെ ഭാര്യ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഭർത്താവും ക്ഷമിക്കും. അതുപോലെ ഭഗവാനോട് അർജുനൻ പറയുന്നു, ഞാൻ അങ്ങയുടെ ഉറ്റ സുഹൃത്താണ്, ഭക്തനാണ്. അതുകൊണ്ട് അങ്ങും എന്റെ തെറ്റുകളെ ക്ഷമിക്കണം എന്നാണ് അർജുനൻ അപേക്ഷിക്കുന്നത്. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. അതായത് മുൻപുണ്ടായിരുന്ന ആ ഭഗവാന്റെ ആ ദ്വിഭുജ രൂപം ഇനി എനിക്ക് അങ്ങയുടെ രൂപം കണ്ട് സമാധാനമായി സന്തോഷമായി അങ്ങയുടെ ഈ വിശ്വരൂപത്തെ പിൻവലിച്ചിട്ട് അർജുനൻ ഭഗവാന്റെ ആ ദ്വിഭുജ രൂപമായിട്ടുള്ള ഭഗവാന്റെ കൃഷ്ണരൂപത്തെ എടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിനോടൊപ്പം ഭഗവാന്റെ നാരായണ രൂപത്തെ കാണുവാനും അർജുനൻ ആഗ്രഹിക്കുന്നു. കിരീടിനം ഗദിനം ചക്രിണം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര ഗദാ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ എന്ന് അർജുനൻ ഭഗവാനോട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ 47 മുതൽ 55 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു, ശുദ്ധമായ ഭക്തന്മാർക്ക് മാത്രമേ കൃഷ്ണന്റെ 2 കൈകളുള്ള രൂപം കാണുവാൻ കഴിയൂ എന്ന്. അങ്ങനെ കൃഷ്ണൻ ഭഗവാൻ തന്റെ വിശ്വരൂപത്തെ പിൻവലിക്കുന്നു. പിന്നീട് 4 കൈകളുള്ള നാരായണ രൂപത്തെ കാണിക്കുന്നു. ഒടുവിൽ തന്റെ 2 കൈകളുള്ള രൂപം. അപ്പോൾ ശുദ്ധവും അവിഭാജ്യവുമായ ഭക്തി സേവനത്തിലൂടെ മാത്രമേ കൃഷ്ണന്റെ 2 കൈകളുള്ള രൂപത്തെ നേരിട്ട് കാണുവാൻ സാധിക്കുകയുള്ളൂ എന്നും ഭഗവാൻ പറയുകയാണ്. മാതേ വ്യഥാ വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മമേദം
വ്യപേതഭീഃ പ്രീതമനാഃ പുനസ്ത്വം തദൈവ മേ രൂപമിദം പ്രപശ്യ. ഭഗവാൻ പറയുകയാണ്. അപ്പോൾ 47-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, നവേദയജ്ഞാധയനൈർനധാനൈർന ചക്രിയാർനിർനതപോഭിരുഗ്രൈഃ ഏവം ശക്യാഹം ത്രിലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. വേദാധ്യയനം കൊണ്ടോ യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും ഭഗവാന്റെ ഈ വിശ്വരൂപത്തെ കാണുവാൻ സാധ്യമല്ല. അങ്ങനെ പറഞ്ഞിട്ട് ഭഗവാൻ തന്റെ ഈ വിശ്വരൂപത്തെ പിൻവലിക്കുകയും പിന്നീട് ഭഗവാൻ പറയുന്നു തന്റെ നാരായണ രൂപത്തെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അത് സഞ്ജയനാണ് ധൃതരാഷ്ട്രോട് പറയുന്നത്. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്മ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നീടും ഭഗവാൻ പറയുകയാണ്, ശ്രീ ഭഗവാൻ ഉവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. അപ്പോൾ ഭഗവാൻ പറയുന്നു, അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ യജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. പിന്നെയോ എങ്ങനെയാണ് കാണുന്നത്? ഭഗവാൻ പറയുന്നത് 52-ാമത്തെ ശ്ലോകത്തിൽ, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളവയാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്ത് കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ രൂപത്തെ നമുക്ക് എങ്ങനെ കാണുവാൻ സാധിക്കുന്നു? ഭക്ത്യാ ത്വനന്യയാ ശക്യാ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. ഭക്തിയാ തു അനന്യയാ, അനന്യമായിട്ടുള്ള ഏകാഗ്രമായിട്ടുള്ള ഭക്തിയോടുകൂടി മാത്രമേ ഭഗവാനെ കാണുവാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അതായത് ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുവാനും ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കുവാനും ഭഗവാനെ നേരിട്ട് കാണുവാനും ഭഗവാനെ അറിയുവാനും എല്ലാം ഭഗവാനോടുള്ള അനന്യമായിട്ടുള്ള ഏകാഗ്രമായിട്ടുള്ള ഭക്തിയോട് കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അപ്പോൾ ഭഗവാന്റെ ഏകാഗ്രമായിട്ടുള്ള ഭക്തി എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ആലോചിക്കണം. ഹരേ കൃഷ്ണ. അപ്പോൾ ആ ഏകാഗ്ര ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ പരമപദം പോകുന്നത് എങ്ങനെയാണ്? അതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. മത്കർമ്മ കൃത്മത് പരമോ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഃ സമാമേതി പാണ്ഡവ. അങ്ങനെ ഏകാഗ്രമായ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുകയും അത് കഴിഞ്ഞിട്ട് എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയും. അപ്പോൾ ഭഗവത്ഗീതയുടെ സാരമാണ് ഇത് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തനാകുക എന്നതുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമ്മൾ വെറുതെ ഇരിക്കുക എന്നല്ല. പിന്നെയോ ഭഗവാൻ ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ ഭക്തനാകുകയും അതുകൂടാതെ ഭഗവാന്റെ ഭക്തിയെ എല്ലാവരിലും പ്രചരിപ്പിക്കുകയും ചെയ്യണം. എല്ലാ ജീവജാലങ്ങളോടും സഹഭാവനയോടുകൂടി പെരുമാറുവാൻ ശ്രമിക്കണം. ഭഗവാന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെടണം. ഭഗവാന്റെ കർമ്മത്തിൽ മത് കർമ്മകൃത് മത് പരമോ മത് ഭക്തഃ സംഗവർജിതഃ. അതുകൂടാതെ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരുടെ സത്സംഗത്തിൽ ഇരിക്കുകയും മറ്റുള്ള ദുസ്സംഗത്തെ നമ്മൾ വർജിക്കുകയും ചെയ്യണം.
അപ്പോൾ ഭഗവാന്റെ ഭക്തി എന്ന് പറയുമ്പോൾ എന്താണത്? അന്യാഭിലാഷിതാശൂന്യം ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ജ്ഞാനത്തിൽ നിന്നും കർമ്മത്തിൽ നിന്നും മുക്തമായ അസൂയയില്ലാതെ നടപ്പിലാക്കുന്ന ഏറ്റവും ശുദ്ധീകരിക്കപ്പെടുന്ന ഭക്തി സേവനമാണ് ഈ ഭഗവാന്റെ ഭക്തി. ഉത്തമമായ ഭക്തി എന്ന് പറയാം. അന്യാഭിലാഷിതാശൂന്യം, വേറെ ഒരു ആഗ്രഹങ്ങളുമില്ല. ഭഗവാന്റെ ഭക്തനാകണം, ഭഗവാനെ സേവിക്കണം എന്നല്ലാതെ വേറെ ഒരാഗ്രഹവും ഇല്ലാതെ. ജ്ഞാന കർമാദി അനാവൃതം, ജ്ഞാനമിശ്ര ഭക്തി, കർമ്മമിശ്ര ഭക്തി, ഇതിൽ നിന്നെല്ലാം പുറത്തേക്ക് വന്ന് ശുദ്ധമായ പരിശുദ്ധമായ ഭക്തി മാത്രം. ആനുകൂല്യേന കൃഷ്ണാനുശീലനം, ഭഗവാനോട് അനുകൂലമായിട്ടുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ശുദ്ധമായ ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തൻ എന്ത് ചെയ്യണമെന്ന് ഭഗവാൻ പറയുന്നത്? മത് കർമ്മകൃത്, ഭഗവാന്റെ കർമ്മം ചെയ്യുന്നവനായിട്ട്, അതായത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവനായിട്ട്, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കുന്നവനായിട്ട്. പിന്നെയോ മത് കർമ്മകൃത് മത് പരമോ, എന്നെ തന്നെ പരമപുരുഷാർത്ഥനായി സ്വീകരിച്ചവനായിട്ട്. മദ്ഭക്ത, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയവനായിട്ട്. സംഘവർജിത, ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്നും മാനസികമായ ഊഹാപോഹങ്ങളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും മുക്തനായിട്ടുള്ള. നിർവൈരഹ സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും ശത്രുതയില്ലാതെ എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണുന്നവരായിട്ട്. അങ്ങനെയുള്ള ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? അവർക്ക് യഹാസ മാമേതി പാണ്ഡവ, അവർക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. അപ്പോൾ അതിനെ പ്രഭുപാദ ഇതിനെ വിവരിച്ചിട്ടുണ്ട്. ഭഗവാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ ഭഗവാന്റെ ശ്ലോകത്തെ വിവരിച്ചിട്ടുണ്ട്. ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനുമായി ഉറ്റ ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ ഈ നിർദ്ദേശത്തെ അനുസരിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രകൃതിയെ കീഴടക്കണമെന്ന് ഉദ്ദേശിച്ചും ആധ്യാത്മിക ജ്ഞാനമില്ലാതെയും ഭൗതിക ലോകത്തിൽ പ്രവർത്തിച്ചു പോരുന്ന ബദ്ധരായ ജീവാത്മാക്കൾക്ക് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് ഭഗവത്ഗീത. അതായത് നമുക്ക് നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ കുറിച്ച് നമുക്ക് അറിവില്ല. മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ട് നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം, ജീവിതം എങ്ങനെ നമ്മൾ നയിക്കണം എന്നതിനെ കുറിച്ച് അറിവില്ല. നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം, നമ്മൾ എവിടെ ചെന്നെത്തേണ്ടവരാണ്, നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഒന്നും തന്നെ അറിവില്ലാതെ ഇരിക്കുന്ന നമുക്ക് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ വഴികാട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ളതാണ് ഭഗവത്ഗീത എന്ന് മനസ്സിലാക്കണം. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള മത് കർമ്മകൃത് എന്ന് പറയുമ്പോൾ കർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ഒരാൾ തന്റെ സർവശക്തികളെയും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്നു. മത് പരമഹ എന്ന് പറഞ്ഞാൽ സമുത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ അദ്ദേഹത്തോട് ഒരുമിച്ച് വാടുന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് കരുതുന്ന ഭക്തനെയാണ് മത് പരമഹ. ഭഗവാന്റെ മത് പരമഹ എന്ന് പറയുമ്പോൾ ഭഗവാനെ തന്നെ ഒരു പരമപുരുഷനായി കരുതി ആരാധിക്കുന്നവർ. അദ്ദേഹത്തിന്റെ വിചാരം എന്താണ്? മരണശേഷം ഭഗവത് ലോകത്തിൽ പോയിട്ട് ഭഗവാന്റെ പരമപദം പോകി ഭഗവാനോട് ഒരുമിച്ച് വാഴണമെന്നുള്ള ആഗ്രഹം. അങ്ങനെയുള്ളവരെ മത് പരമഹ എന്ന് പറയുന്നു. മദ്ഭക്ത എന്ന പദം സൂചിപ്പിക്കുന്നത് പോലെ ഭക്തി സാധനയിൽ വിശേഷിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന, പാദസേവനം, പ്രാർത്ഥന, ആജ്ഞാനുവർത്തനം, സഖ്യം, സർവസ്വാർപ്പണം എന്നീ 9 പ്രക്രിയകളാൽ അയാൾ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള വ്യക്തിയാണ് മദ്ഭക്ത, ഭഗവാന്റെ ഭക്തൻ. സംഘവർജിത എന്ന പദം ശ്രദ്ധേയമാണ്. കൃഷ്ണനെ എതിർക്കുന്നവരോട് ഒരിക്കലും കൂട്ടുകൂടരുത്. നാസ്തികർ മാത്രമല്ല, കാമ്യകർമ്മങ്ങളിലും മാനസിക അഭ്യൂഹങ്ങളും താല്പര്യമുള്ളവരും കൃഷ്ണന് എതിരായിട്ടുള്ളവരാണ്. കൃഷ്ണന്റെ ഭക്തന്മാരല്ല അവർ. ജ്ഞാനം സമ്പാദിക്കുന്നു എങ്കിലും അവർ ഭക്തന്മാരാകുന്നില്ല. അങ്ങനെയുള്ളവരെയും നമ്മൾ വർജിക്കേണ്ടതാണ്. നമ്മൾ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുമായിട്ട് മാത്രം സത്സംഗം ചെയ്യണം. നിർവൈരൻ എന്നുള്ളവർ ആരാണ്? കൃഷ്ണഭക്തൻ സർവജനങ്ങളുടെയും സുഹൃത്താണ്. അതിനാൽ അയാളെ നിർവൈരൻ, ആരുമായിട്ടും എതിർപ്പില്ലാത്തവൻ എന്ന് പറയുന്നു. എല്ലാവരോടും സൗഹൃദഭാവേന പെരുമാറുന്നു.
കാരണം ഭക്തിഭരിതമായ കൃഷ്ണ സേവനത്തിന് മാത്രമേ ജീവിതത്തിലെ സകല വിഷമ പ്രശ്നങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കാൻ കഴിയൂ എന്ന് കൃഷ്ണാവബോധത്തിലുള്ള ഭക്തൻ അറിയാം. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? അതുകൊണ്ട് കൃഷ്ണാവബോധം എന്ന ഈ പദ്ധതിയെ മനുഷ്യവർഗത്തിന് നൽകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ഭക്തൻ എല്ലായ്പ്പോഴും മറ്റുള്ളവരെയും ആ കൃഷ്ണഭക്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുന്നത്, പ്രചാരം നടത്തുന്നത്. കൃഷ്ണഭക്തിയെ കുറിച്ച് പ്രചാരം നടത്തുന്നു, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഇതേപോലെ ഓൺലൈൻ ക്ലാസ്സുകൾ, ഇതെല്ലാം ചെയ്തിട്ട് ഭക്തന്മാർ മറ്റുള്ളവരെയും സാധാരണക്കാരെയും ഭക്തിയിലേക്ക് ആകർഷിക്കുന്നു. കാരണം ഈ കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ നമുക്ക് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരോടും സഹാനുഭൂതിയുള്ളവരായതുകൊണ്ട് ആ ഭക്തന്മാർ കൃഷ്ണന്റെ സേവനത്തിനായിക്കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. തനിക്ക് കൃഷ്ണനോടുള്ള ശാശ്വത ബന്ധം മറന്നു പോകുന്നത് കൊണ്ടാണ് മനുഷ്യന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് കൃഷ്ണാവബോധം തികഞ്ഞ ഭക്തനറിയാം. തന്റെ അയൽക്കാരനെ ഭൗതികങ്ങളായ വിഷമ പ്രശ്നങ്ങളിൽ നിന്ന് മോചിപ്പിക്കലാണ് ഒരാൾക്ക് മനുഷ്യവർഗത്തിന് വേണ്ടി തന്നെ ചെയ്യാകുന്ന ഏറ്റവും മികച്ച ഉപകാരം. ആ നിലയിൽ ഒരു ശുദ്ധഭക്തൻ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപകാരം അയാളെ ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഉപായം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം എല്ലാവരും ഈ ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് വലയുകയാണ്. അപ്പോൾ അതിന്റെ കാരണം എന്താണ്? മൂല കാരണം നമ്മൾ ഭഗവാനെ വിട്ട്, ഭഗവാനെ മറന്ന് സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട്, ഭഗവാനെ ആരാധിച്ചുകൊണ്ട്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത് നമ്മളെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാക്കും എന്നുള്ള അറിവ് ഭക്തനുണ്ട്. അതുകൊണ്ട് ആ ഭക്തൻ എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ് എന്ന് പറയുന്നു. കാരണം എല്ലാവർക്കും ഈ സന്ദേശം എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഭക്തൻ പ്രയത്നിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാൻ ഈ പറഞ്ഞ ഉദാഹരണങ്ങളെല്ലാം ചേർത്തുള്ള ഭക്തന്മാർ പിന്നീട് ഭഗവാന്റെ പരമപദം പോകും എന്ന് ഭഗവാൻ പറയും. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ താനാണ് പരമപുരുഷോത്തമൻ എന്ന് അദ്ദേഹം എല്ലാവരും അർജുനനെ വിശ്വസിപ്പിച്ചും, അർജുനനെ മാത്രമല്ല ഈ ഭഗവത്ഗീത വായിക്കുന്നവരെ എല്ലാവരെയും ഭഗവാൻ വിശ്വസിപ്പിക്കുന്നു. കൂടാതെ ഈ വിശ്വരൂപത്തിലൂടെ ആ ഭഗവാന്റെ ഐശ്വര്യവും കാലസ്വരൂപവും ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു. കൂടാതെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ പ്രാപിക്കുവാൻ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നു. ഇനി അടുത്ത അധ്യായത്തിൽ ഭക്തിയുടെ സേവനമാണ് അടുത്ത അധ്യായത്തിന്റെ മൂലമായിട്ടുള്ള ഭഗവാന്റെ ഉപദേശങ്ങൾ. ഭക്തിയോഗം. ആ ഭക്തിയോഗത്തിൽ ഭഗവാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞു മത്കർമ്മകൃത് മത്പരമോ മദ്ഭക്ത സംഘവർജിത എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു. അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾക്ക് പ്രായോഗികമാക്കാൻ സാധിക്കുന്നത്? അങ്ങനെ ഭഗവാന്റെ ശുദ്ധഭക്തനാകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് 12ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിവരിച്ചു തരികയാണ്. ഹരേ കൃഷ്ണ. അപ്പോൾ നാളെ ക്ലാസ് ഉണ്ടായി.